പിന്നെ ഈ ഒരു സെക്ഷനിലല്ലേ ഓണത്തിന്റെ ഒക്കെ വരുന്നത്? ഓണത്തിന്റെ കളക്ഷൻസ്, ഇതെല്ലാം നമ്മുടെ ഓണത്തിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ഇതിന്റെ ഓരോ വർക്ക് കൊടുത്തേക്കുന്ന ഇത് നമ്മൾ അതിഥി രവി യൂസ് ചെയ്ത കോസ്റ്റ്യൂം. ഓ മനസ്സിലായി, മറ്റേ എന്താണ് ടൈറ്റാനിക്, ഓ ആ ഒരു ടൈപ്പാ, ശരിയാ. ഞാൻ ആ ഒരു കാറ്റഗറിയിൽ വന്നത്. സെലിബ്രിറ്റീസ് ഇതൊക്കെ ചൂസ് ചെയ്തിട്ട് പോയ ഐറ്റംസ് ഒക്കെയാണ് അതൊക്കെ. അതൊക്കെ നല്ല കളക്ഷൻ, പുതിയ ലേറ്റസ്റ്റ് ഓണം കളക്ഷൻസ് നമുക്ക് വന്നേക്കണം. സ്റ്റാർട്ടിംഗ് റേറ്റ് വരിക ഇതിന്റെ ഒക്കെ നമുക്ക് വന്നത് 1300 ആ പ്ലസ് ആ റേഞ്ചിൽ വരും അല്ലേ. കുർത്തീസ് ഒക്കെ ഇതാ, ഇതൊക്കെ 790 റേഞ്ചിൽ വന്ന കുർത്തീസാ. 790 റേഞ്ചസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതി. ഓ ദുപ്പട്ട സ്റ്റൈലാണ്, ദുപ്പട്ട നല്ല സ്റ്റൈല്. ഇതിൻ്റെ കൂടെ ഞാൻ വെച്ച് കാണിച്ചുതരാം. ഇത് കൊള്ളാട്ടോ, നല്ല രസമുണ്ട്. ഇപ്പം ഓണമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഓണത്തിൻ്റെ കളക്ഷൻ കാണിക്കുന്നത്, പക്ഷേ ഇവിടെ ഓണത്തിൻ്റെ മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഓ കൊള്ളാട്ടോ, ദുപ്പട്ട നല്ല എംബ്രോയിഡറി. നോർമലി എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമായിരിക്കും ഈ ഓണവും ഇവൻറ്റും പരിപാടിയൊക്കെ വരുന്നതുകൊണ്ട്. എവിടെ നിന്ന് ഡ്രസ്സസ് എടുക്കുക, മെറ്റീരിയൽ എടുക്കുക, അതുപോലെ എവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുക, പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലം എവിടാന്നൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയല്ലേ. എന്നാൽ അതിനെല്ലാം സൊല്യൂഷനാണ് അങ്ങനെ ഒരു ബൊട്ടിക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, നൈറ ബൊട്ടിക്കിലും. ആക്ച്വലി ഞാനിവിടെ വന്നതിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഓണം റിലേറ്റഡ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് പ്രോഗ്രാമുണ്ട്, ഇവൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പർച്ചേസ് ചെയ്യാൻ വന്നതാണ്. ഓൾറെഡിയും ഞാൻ വന്നിട്ട് എല്ലാം സെലക്ട് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഓണർ എന്ന് വിളിക്കട്ടെ, പുള്ളി ഭയങ്കരം തിരക്കില്ല. വരുമോ? ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പിന്റെ ഓണറാണ്, നല്ല സുന്ദരിയായിട്ടൊക്കെ നിൽക്കുക പുള്ളി. ഞാനിനി പൊക്കോട്ടെ എന്നാല്. വാ, എനിക്ക് ഇവിടുത്തെ കളക്ഷൻ എല്ലാം ഒന്ന് കാണിച്ചു തരണം, ലേറ്റസ്റ്റ് കളക്ഷനും വർക്കൊക്കെ ഒന്ന് കാണിച്ചു തരുമോ? ഇത് ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ, ഈ ഒരു ബ്ലാക്ക്. ഇത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചാണോ? ഇത് നല്ലതായിരിക്കും. ഇത് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരാമേ. പിന്നെ ഏതൊക്കെയാണോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വന്നേക്കുന്നത്? ഇത് പാർട്ടി വെയറിന് വേണ്ടിയുള്ള ഒരു കളക്ഷനാണ്, പാർട്ടി വെയർ കളക്ഷൻസ്. ഓക്കെ, ഇതിന്റെ താഴെ വരും, ഫുൾ ഹെവി പീസ് ആണോ? ഫ്ലെയർ ആയിട്ടുള്ളതാണ്? ഇല്ല, ഇത് സറാറ. ഓക്കെ, ദുപ്പട്ടയിലും അങ്ങനെ. ഈ കടക്ക് ഈ സെക്ഷൻ ഫുള്ളും ഒരു ഈവെന്റ് പാർട്ടി വെയറിനൊക്കെ പറ്റുന്നാന്ന് തോന്നുന്നു അല്ലേ. പിന്നെ ഇത് കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടൊക്കെ പ്രിഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ലതാന്ന് തോന്നുന്നല്ലേ. അതിന്റെ ബ്ലാക്ക് ഷെയ്ഡാന്ന് തോന്നി കിടക്കുന്ന അല്ലേ, ഇങ്ങനെയാണ് വരിക അല്ലേ. ഓക്കെ, പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ എന്റെ വ്യൂവേഴ്സിന് അടുത്ത് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേക്കാം. ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് പറയോ. ഇത് മെഡിക്കൽ സെന്റർ ഹോസ്പിറ്റലിന്റെ അടുത്താണ്. അഹലിയ ഐ ഹോസ്പിറ്റലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ നൈറ ബൊട്ടിക്ക് വരാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഓരോന്നൊക്കെ എടുത്ത് കാണിക്കാം. എനിക്ക് യെല്ലോ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഗൗൺ ആണോ? ഓക്കെ, എനിക്കൊരു സജഷൻ പറഞ്ഞു കേട്ടോ, എന്റെ ഇവന്റിന് ഏതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ഒന്നും ബ്ലാക്ക് ഒരെണ്ണം ഓപ്റ്റ് ചെയ്താ കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഏതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫുൾ കണ്ടന്റിൽ എന്റെ അറ്റയർ ഫുള്ളും എനിക്ക് സജസ്റ്റ് ചെയ്തേക്കുന്നത് നിമിത നിമിതയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതൊക്കെ ഒന്ന് കാണിക്കോ. ഇത് കുറച്ചുകൂടെ കഫ്താൻ ടൈപ്പാണോ? ഇത് അനാർക്കലി സ്റ്റൈലാണ്. ഇതൊക്കെ അനാർക്കലി ഓരോ ടൈപ്പ് ഓരോ കാറ്റഗറി, ഇതിന് പല ഷെയ്ഡ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം കുരുങ്ങി വേറെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, പല ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഇതും ഫുൾ സെറ്റ് അല്ലേ? എല്ലാം ത്രീ പീസ് സെറ്റ്? എല്ലാം ത്രീ പീസ് സെറ്റാണ്. ഓക്കെ, ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് ഒക്കെ എങ്ങനെയായിരിക്കും? ഡിപെൻഡ്സ് ആണോ? നമുക്ക് പാർട്ടി വെയേഴ്സ് ഒരു 5000 തുടങ്ങി മേളിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ ഇത് ഇത് കഫ്താനാണ്. ഇതൊക്കെ ഡിഫറെന്റ്, നമുക്കൊരു ടോപ്പ് മാത്രമാണോ? അല്ലല്ല, ഇതിന്റെ കൂടെ പാൻസ് തന്നെ ഉണ്ട്. ഓക്കെ, കഫ്താൻ സ്ട്രൈറ്റ്. ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് എന്താണെന്നറിയോ, എൻ്റെ ഈവെൻറ്റിന് ഇവിടെ നിന്ന് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാ. ഇവിടുത്തെ കളക്ഷൻ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ, കാരണം ഓണത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. പിന്നെ സിമ്പിൾ ആയിട്ടുള്ളതൊക്കെ ഇല്ലേ നമ്മുടെ ഡെയിലി വെയറിനൊക്കെ ഉള്ള? ആ ഡെയിലി വെയേഴ്സ് ഒക്കെ ഉണ്ട് നമുക്ക്, പേസ്റ്റൽ കളേഴ്സ് അല്ലേ, ഷെയ്ഡ്സ് നല്ല കളർ ഷെയ്ഡാ. പിന്നെ കുറച്ചുകൂടെ അല്ലേ, ഇതിന്റെ ഒരെണ്ണം ചൂസ് ചെയ്തിട്ടുണ്ട് ആണോ? ബ്ലാക്ക് ഞാൻ കുറെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്തി അല്ലേ ഇത് വരിക.
അനാർക്കലി സ്റ്റൈൽ. ഇപ്പൊ കൂടുതൽ ആളുകൾക്ക് അനാർക്കലി കിട്ടൽ കുറവാണ്. കൂടുതൽ സ്ഥലങ്ങളിലും നമുക്ക് അനാർക്കലി വളരെ കുറവായിട്ട് വന്നിട്ട് എല്ലാവരും പറഞ്ഞു. ഓക്കെ, ഞാൻ ഓൾറെഡി എന്റെ വ്യൂവേഴ്സിന് അടുത്ത് പറഞ്ഞു, ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ഓപ്ഷൻ ഞാൻ പറഞ്ഞു. സ്റ്റിച്ച് ചെയ്യില്ല നമുക്ക് ഇവിടെ, എന്തൊക്കെയാണ് നമുക്ക് അപ്പൊ ഇവിടെ സ്റ്റിച്ച് ചെയ്യാ? നമ്മൾക്ക് ബ്ലൗസസ് ഉണ്ട്, വെഡിങ് ബ്ലൗസസ് എല്ലാം ഹാൻഡ് വർക്ക് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ കുർത്തീസ് എല്ലാം ഉണ്ട്, കിഡ്സിന്റെ ഉണ്ട്. തീം പീസ് വെച്ചിട്ടുണ്ടോ? തീം പീസ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ജെന്റ്സിനുണ്ടോ? ജെന്റ്സിനും അധികം നമ്മൾ ചെയ്യണില്ല, എന്നാലും വന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അത് ചെയ്തു കൊടുക്കും, ഷർട്ട്സും കുർത്തീസും. അല്ല, നോർമലി ഇപ്പൊ ഫംഗ്ഷൻ ഒക്കെ വരുമ്പോ എല്ലാരും തീം പീസ് ആയിരിക്കുമല്ലോ, അതാ ഞാൻ ചോദിച്ചത് ജെന്റ്സിനും ചെയ്യുമെന്നുള്ളത്. കൂടുതലും നമ്മളിവിടെ ലേഡീസിനാ ചെയ്യുന്നത് അല്ലേ? ഇനിയിപ്പോ അങ്ങനെ എമർജൻസി ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അവരുടെ കൂടെ ഹസ്ബൻഡും വൈഫും ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് ഒരേപോലത്തേക്ക് വേണമെന്ന് പറയുവാണെങ്കിലും. അപ്പൊ ഇനി അടുത്ത് നമുക്ക് ഓണത്തിന്റെ കളക്ഷൻ കാണിക്കാം. പിന്നെ ഈ ഒരു സെക്ഷനിലല്ലേ ഓണത്തിന്റെ ഒക്കെ വരിക? ഓണത്തിന്റെ കളക്ഷൻസ്, ഇതെല്ലാം നമ്മുടെ ഓണത്തിന്റെ കളക്ഷൻസ് ആണ്. ഇതൊക്കെ സോൾഡ് ഔട്ട് ആയ പീസുകളാണ്. ഇത് ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ്, ഇതിന്റെ കൂടെ സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കണം. ബ്ലൗസ് ഒക്കെ എല്ലാം ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കാണിക്കണം ബാക്ക് ഒക്കെ നമ്മൾ കാണിക്കാൻ, വ്യൂവേഴ്സിന് നമ്മളതെല്ലാം എക്സ്ട്രാ എടുത്ത് കാണിക്കും കേട്ടോ. പിന്നെ കസ്റ്റമേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അധികം ഡിസ്റ്റർബൻസ് ആക്കുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു സെക്ഷനിലാണ് എന്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് വരിക അല്ലേ? ഇത് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തല്ലേ? ഇതും ഇവിടെ നിന്ന് തന്നെ. ഇതിന്റെ റണ്ണിങ് മെറ്റീരിയൽസ് നമ്മുടെ അവൈലബിൾ. ഓക്കെ, റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്, റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്. ഇതിനകത്ത് ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ഇതിന്റെ ഓരോ വർക്ക് കൊടുത്തേക്കുന്ന പിന്നെ ഈ ഒരു ഓണത്തിന്റെ കളക്ഷൻസ് വന്നേക്കാം. ഓക്കെ, ഇത് ത്രീ പീസ് സെറ്റ്, ത്രീ പീസ്. ഇതിന്റെ പാൻസും ഉണ്ട്, ദുപ്പട്ട പ്രിന്റഡ്. ഓക്കെ, ഈ കാണിക്കുന്ന കളക്ഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേഗം പർച്ചേസ് ചെയ്യണം കേട്ടോ, ചിലപ്പോൾ എനിക്ക് തന്നെ പ്രലോഭനം ഉണ്ടാവും. ഇതെല്ലാം ഇത് നമ്മുടെ കളക്ഷൻ, ഇത് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്ന ഡിസൈൻസ് തന്നെയാണ്. കൂടുതൽ കസ്റ്റമേഴ്സും ജോർജറ്റ് പ്രിഫർ ചെയ്യുന്നുണ്ട്. അതെ, അത് നല്ല ഷേപ്പിൽ കിടക്കുമല്ലോ. സിമ്പിൾ ആയിട്ട് അല്ലേ? ഓഫീസിലേക്ക് ഓണത്തിന്റെ ആ ടൈമിലായിരിക്കും എല്ലാവരും പെട്ടെന്ന് യൂസ് ചെയ്യുന്നത്. ഇത് സൈസസ് ഒക്കെ എങ്ങനെയാ? അപ്പം എല്ലാ സൈസും എല്ലാ സൈസും അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നമ്മുടെ എല്ലാം ഇവിടെ സ്റ്റിച്ച് ചെയ്ത് തന്നെ അല്ലേ? ഇതെല്ലാം നമ്മുടെ കളക്ഷൻസ് തന്നെയാണ്, ഓൺ ഡിസൈൻസ് ആണ്. ഓക്കെ, അപ്പൊ ഫംഗ്ഷൻ ഒക്കെ പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങാട്ടോ. പിന്നെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് വേറൊരു ക്രിസ്ത്യൻ ആ ഒരു ടച്ച് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അവരുടെ ആ ഒരു ഇതിലുണ്ട്. ഞാൻ മറന്നല്ലോ, ചട്ടയും മുണ്ടോ? ആ ഒരു രസമുണ്ട്. ഇത് ഞാൻ ഇട്ടേക്കുന്ന ആ ടൈപ്പ് പാറ്റേൺ ആണോ? ആ ഇഞ്ചി കിടക്കുന്ന ഇതാണോ? ഇത് അതിന്റെ തന്നെ വേറൊരു കാറ്റഗറി. സെയിം മെറ്റീരിയൽ, സെയിം മെറ്റീരിയൽ, സെയിം തന്നെ. ഓക്കേ, യോക്ക് പോഷനിലെ വർക്ക് വേറെ അല്ലേ? ഇതിനകത്തും ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഹാൻഡ് വർക്ക് ഒക്കെ വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇപ്പൊ പാൻസ് ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ അത് ഇത് ഫ്രോക്ക്, ഫ്രോക്ക് ആയിട്ട് യൂസ് ചെയ്യാം, നമുക്കാണെങ്കിൽ പാൻസ് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കേ ഓക്കേ, പിന്നെ ഈ കിടക്കുന്നതും അത് തന്നെ അല്ലേ? ഈ ഒരു സെക്ഷനിലല്ലേ? ഇതും ഇതൊക്കെ നമുക്ക് ഫ്രോക്ക് ആയിട്ട് യൂസ് ചെയ്യാം, സെയിം ചെറിയ ചെറിയ ഷോർട്ട് ഫ്രോക്ക് ആയിട്ട്, അങ്ങനെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ലിനൻ കാറ്റഗറിയിൽ വരുന്ന ലിനൻ ആണ്. ഇത് എസ് ആണ് സൈസ് വരുന്നത് അല്ലേ? ഇതിന്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇപ്പൊ എല്ലാരും ഷോർട്ട് ആണല്ലോ പ്രിഫർ ചെയ്യുന്നത്, ഓണാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ മോഡേൺ ആയിട്ടാണ് ഇപ്പൊ എല്ലാം ചെയ്യുക അല്ലേ? പിന്നെ എന്റെ ഇതിന്റെ മെറ്റീരിയൽ എവിടെ ഇരിക്കുന്നത് കാണിക്കോ? ആ സെക്ഷൻ ആണ്. ഇത് മെറ്റീരിയൽ എടുത്തൊക്കെ തയ്ക്കാനായിട്ടാണെങ്കിൽ എത്ര ടൈം എടുക്കുമായിരിക്കും? നമ്മൾക്കിപ്പം ഓരോ സീസൺ അനുസരിച്ച്, നമുക്ക് തിരക്ക് കൂടുന്ന അനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി സമയം വേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ 1 വീക്കിനുള്ളിൽ നമ്മൾ ചെയ്തു കൊടുക്കും. ഇപ്പൊ പിന്നെ തിരക്കാണല്ലോ അല്ലേ? ഇപ്പൊ ഓണത്തിന്റെ സീസൺ ആയതുകൊണ്ട്, ഓണത്തിന്റെ സീസൺ ആണെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റിച്ചിങ് ഇവിടെ ഏത് ടൈമിലും അവൈലബിൾ ആണ് അല്ലേ? ഇവിടെ ടൈമിംഗ് എങ്ങനെയാണ്? ഇവിടെ മോർണിംഗ് 9:30 to evening 8:00 വരെയാണ്. കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ആവും. ആകുമല്ലോ. ഇനി സൺഡേസ് ഒക്കെ ഉണ്ടോ? സൺഡേസ് ഓപ്പൺ ആണ്, എല്ലാ ദിവസവും ഓപ്പൺ. ഓണത്തിന് മാത്രമേ നമുക്ക് ഇവിടെ അവധിയുള്ളൂ, ബാക്കി എല്ലാ ഡേയ്സ് ഓപ്പൺ ആണ്. ഓക്കെ, പിന്നെ ഇതില് മെറ്റീരിയൽ ഏതാ? ഇതിലിപ്പോ നമ്മളെടുത്തത് ഇത്, ഈ ഫാബ്രിക്കാ വരുന്നത് അല്ലേ? ഇതിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റം ചെയ്യാം അല്ലേ? ഏത് പാറ്റേൺ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് അനാർക്കലി പാനൽ കട്ട് ഒക്കെ ചെയ്ത് അങ്ങനെ ആക്കുക ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയായിരിക്കും, എലഗന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പീസ്. ഓക്കെ, പിന്നെ സാരീസ് ഉണ്ട് കേട്ടോ നമുക്ക്, നമുക്കൊരു 1000 തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന സാരീസ് ഉണ്ട്, കാഷ്വൽ വെയേഴ്സ്, പാർട്ടി വെയേഴ്സും ഉണ്ട്. പിന്നെ സാരീസ് ആണെങ്കിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കും.
ഈ സെക്ഷൻ ഫുള്ളും സാരീസ് ആണ് വരിക. ഇവിടെ ഉണ്ട് നമ്മുടെ ഓണത്തിന്റെ കേരള സാരീസ് ഒക്കെ വന്നിട്ടുണ്ട്. സാരീസിൽ നമുക്ക് കസ്റ്റം ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എൻ്റെ വ്യൂവേഴ്സിന് അടുത്ത് എടുത്ത് പറയേണ്ടത് എന്താണെന്നറിയോ, ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട് കസ്റ്റമേഴ്സ് ആയിട്ട്, കുറേ സിഗ്നേച്ചർ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലേതാണ്, ആരൊക്കെ കിട്ടും പറഞ്ഞേ. ഇപ്പൊ ലേറ്റസ്റ്റ് നമുക്കിപ്പോ ഇത് അത്യാവശ്യം വൈറലായതാ. ഇത് നമ്മൾ അതിഥി രവി യൂസ് ചെയ്ത കോസ്റ്റ്യൂം. ഓ മനസ്സിലായി, മറ്റേ എന്താണ് ടൈറ്റാനിക്കിന്റെ. ഓ ആ ഒരു ടൈപ്പ് ആ, ശരിയാണ്, ആ ഒരു കാറ്റഗറിയിൽ വന്നതാ. ഓക്കെ, അത് ഇവിടെ നിന്നാണ് എടുത്തത്. അതെ, ഇവിടെ നിന്നാണ്. എന്തേ പറയാത്ത, എങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒരെണ്ണം പറഞ്ഞേനായിരുന്നു. ഇതൊക്കെ സെലിബ്രിറ്റീസ് ഇതൊക്കെ ചൂസ് ചെയ്തിട്ട് പോയ ഐറ്റംസ് ഒക്കെയാണ്. ഇപ്പൊ ഞാനത് ഇപ്പൊ നിങ്ങൾ എടുത്തു. ഒരുപാട് ക്ലയൻസ് ഉണ്ട് കേട്ടോ, എന്നിട്ട് മിണ്ടാതിരിക്കോ കുറെ. നമുക്ക് എല്ലാ അത്യാവശ്യം, നമ്മൾ ഇപ്പൊ 11 years ആയി തുടങ്ങിയിട്ട്. നമുക്ക് എങ്ങനെ മൗത്ത് പബ്ലിസിറ്റി കൂടി തന്നെയാണ് എല്ലാ കസ്റ്റമേഴ്സും വന്നതും. പിന്നെ തിരക്കായതുകൊണ്ട് ആള് കുറെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല സെലിബ്രിറ്റീസിന്റെ, കുറെ എല്ലാം ഇങ്ങനെ വെച്ചേക്കാണ്. ഓക്കെ, ഇനി അപ്പൊ നമ്മൾ അടുത്ത സെക്ഷൻ ഏതാ കാണിക്കാൻ പോകുന്നത്? അടുത്ത് നമുക്ക് ഇനി മെറ്റീരിയൽ സെക്ഷൻ ഉണ്ട്. മെറ്റീരിയൽസിലും അത്യാവശ്യം ഹാൻഡ് ഇതെല്ലാം റെഡിമെയ്ഡ് ആണ്. കുർത്ത സെക്ഷൻ ആണ്, പാൻസും ടോപ്പും അങ്ങനെ എല്ലാം കൂടി വന്നിട്ടുണ്ട്. ഇത് സിംഗിൾ പീസ് ആയിട്ടാണോ അതോ? ഇത് 3 pieces ഉണ്ട്, 2 pieces ഉണ്ട്. ഇതിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് എങ്ങനെയായിരിക്കും, റേറ്റ് വരിക? ഇതിന്റെ നമുക്ക് 1800 തുടങ്ങിയുണ്ട് സ്റ്റാർട്ടിംഗ്. കുറച്ച് കളക്ഷൻ ലേറ്റസ്റ്റ് ഒന്ന് കാണിക്കൂ. ഇന്നിപ്പോ പേൾക്ക ഡോട്ട് കുറച്ച് ട്രെൻഡിങ് ആണ്. സെറ്റ് ആയിട്ടാണ് അല്ലേ, നല്ലാണല്ലോ. ഇത് പാൻസ്, ഇത് ഒരെണ്ണമുള്ളോ? ഇല്ല, ഇതിന്റെ എല്ലാം ഉണ്ട്, സൈസ് എല്ലാം അവൈലബിൾ ആണ്. അങ്ങനെങ്കിൽ ഇതൊന്ന് എടുക്കാലോന്ന് വെച്ചിട്ടായി. നല്ല അത് പോൾക്ക രണ്ട് ദുപ്പട്ട സെറ്റ് ചെയ്താണ് ചേട്ടാ. ഓഫീസ് യൂസ് നല്ല സോഫ്റ്റ് കോട്ടൺ, സിമ്പിൾ സോഫ്റ്റ് കോട്ടൺ ആണ്. എനിക്ക് ഇഷ്ടം ഈ ഒരു കളർ കോമ്പിനേഷൻ, നല്ല ഭയങ്കര ഒതുങ്ങി കിടക്കുന്ന അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട്. ഇതിന്റെ വേറെ കളേഴ്സ് ഉണ്ടോ? ഇതിന്റെ കളേഴ്സ്, ഇതിന്റെ ചെറിയ പോൾക്ക വന്നതുണ്ട്. ചെറിയ പോൾക്ക, ഓക്കെ. ചെറിയ പോൾക്ക ഡോട്ട്സ് ഒക്കെ പ്രിഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈപ്പ് അല്ലേ. ഇതും സെറ്റ് തന്നെയാ വരിക. ഇതിന് ദുപ്പട്ട വില ഉണ്ട്, നല്ല നല്ല ഷെയ്ഡ് അല്ലേ. നല്ല ഷെയ്ഡ്, ഓക്കെ. പിന്നെ നമുക്ക് അജ്രക്കിന്റെ കളക്ഷൻസ്, അവര് പർച്ചേസ് ചെയ്തോട്ടെ കേട്ടോ. ചെയ്തു പിന്നെ അജ്രക്കിന്റെ വന്നതുണ്ട്, അത് ആ ഒരു സെക്ഷനിലാണ്. അതും അത്യാവശ്യം നല്ല കളക്ഷൻ, അജ്രക്കിന്റെ കളക്ഷൻ ആണേ. ഇതൊക്കെ അജ്രക്കിന്റെ ഫുൾ സെറ്റ് ആവാനെ. ദുപ്പട്ട നല്ല ദുപ്പട്ട, പ്യുവർ കോട്ടൺ. ഇതിന്റെ സൈസ് ഇത് ഏതാ വരിക? നല്ല ഇതും സെറ്റ് ആട്ടോ, ഇതും സെറ്റ് ഫുൾ സെറ്റ്. അതിന്റെ ഒരു ടൈപ്പ് ആണ് തോന്നുന്നല്ലേ. ഇത് മോഡേൺ സിൽക്കിൽ തന്നെ ഈ ബ്ലാക്കും വൈറ്റും കോമ്പിനേഷൻ നല്ല ട്രെൻഡിങ് ആണ്, റെയർ ആണ്, അങ്ങനെ കിട്ടലും. അതൊക്കെ നല്ല കളക്ഷൻ, പുതിയ ലേറ്റസ്റ്റ് ഓണം കളക്ഷൻസ് നമുക്ക് വന്നേക്കണം. നല്ല, ഇതിപ്പോ എങ്ങനെയാടാ പർച്ചേസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങണോ അതോ ഓൺലൈൻ ചെയ്യണായിരിക്കും? ഓൺലൈനിലാണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ NRI കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് വീഡിയോ കോൾ ത്രൂ ചെയ്യാം. കാരണം ഞാൻ അത് എല്ലായിടത്തും ചോദിക്കും, കാരണം ഒരുപാട് പേര് വന്ന് വാങ്ങാൻ പറ്റാത്തതുണ്ടല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വാങ്ങാം അല്ലേ. പിന്നെ അവർക്ക് സ്റ്റിച്ചിങ് വേണമെങ്കിലോ നമ്മൾക്ക് വീഡിയോ കോൾ ചെയ്ത് നമ്മൾ മെഷർമെന്റ് എടുത്തിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. ഓക്കെ, സ്റ്റിച്ചിങ് ഇവിടെ മെയിൻ ആയിട്ട് ചെയ്യും അല്ലേ എല്ലാത്തിനും. എനിക്ക് സ്റ്റിച്ചിങ് ഇഷ്ടപ്പെട്ടു, ഇഷ്ടമായോ? പിന്നെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണോ? ആ അത്, ഇതും ഒരു ഡിഫറെന്റ് ആയിട്ട് വന്ന പാറ്റേൺ, നല്ല നെക്ക് പാറ്റേൺ ആണ്. ബാക്കും നല്ല രസാ, സീ ത്രൂ. ഓക്കെ, ഇത് വേറെ ഉണ്ടോ? ഇതിന്റെ നമുക്ക് കഴിഞ്ഞിരിക്കും. ഇത് മാറ്റി വെച്ചോ, ഇത് ഒറ്റ പീസ് ആയിട്ടാണ്. ഇത് മാറ്റി വെച്ചോ, ഇത് ഞാൻ ബുക്ക് ചെയ്തു. ഇത് ഇതിപ്പോ ഞാനിട്ട് ആ ഒരു പാറ്റേൺ. ഇതിന് പല ഷെയ്ഡ്സ് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഇത് ഓക്കെ, ഇതൊക്കെ ഡിഫറെന്റ് പാറ്റേൺസ്. അതൊന്നും നമുക്ക് അങ്ങനെ അധികം നമ്മൾ അങ്ങനെ കാണാത്ത ഒരു പാറ്റേൺ. ഇതിന്റെ ബ്ലാക്ക്, നേവി ബ്ലൂ എല്ലാം അവൈലബിൾ ആണ്. ചെറിയ ചെറിയ ഹാൻഡ് വർക്ക്സ് എല്ലാം കൊടുത്ത് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട എന്തിട്ട് മെറ്റീരിയല്ല, ഇത് കോട്ട സിൽക്ക് ദുപ്പട്ട, ചെറിയ ടാസിൽസ് ഇങ്ങനെ ഫുള്ള് എല്ലാ സൈഡും കൊടുത്തിട്ട്. ഞാൻ ഓൾറെഡി ഈ ഇന്റർവ്യൂല് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, എന്തായാലും വരുന്ന കസ്റ്റമേഴ്സിന് എന്തായാലും ഇവിടുത്തെ കളക്ഷൻ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ഇഷ്ടമാണ്.
പിന്നെ ഇതെന്താ സ്ലീവ്ലെസ്? ആ അത് സ്ലീവ്ലെസ്. ഇത് ഇപ്പൊ എല്ലാവരും ഇങ്ങും കിട്ടണില്ല എന്ന് പറഞ്ഞ തന്നെ ഒരു പീസ്. അനാർക്കിലിയില് പൊതുവേ ആളുകൾക്ക് കിട്ടൽ കുറവാ പാറ്റേൺസ്. അപ്പൊ ഇവിടെ അത്യാവശ്യം നമ്മൾ അനാർക്കിലിയില് കുറച്ച് ഇതെല്ലാം നമ്മുടെ ഓൺ കളക്ഷൻസ് ആണ്. ഇത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തെടുക്കണം. ഓക്കെ, ഈ കാണിക്കുന്നതിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ഓൺ ചെയ്യാൻ പറ്റുമോ വർക്കൊക്കെ? ഇതെല്ലാം നമ്മുടെ ഇത് കലങ്കാരി പാറ്റേൺ പ്രിന്റ്. ഇതിൽ നമ്മൾ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻസ് നെക്കിലൊക്കെ കൊടുത്ത് ഇതെല്ലാം നമ്മൾ ഇവിടെ ചെയ്തെടുക്കണതാണ്. നായരയുടെ കളക്ഷൻസ് തന്നെ. ഇതാണ് എൻ്റെ മറ്റൊരു ഔട്ട്ഫിറ്റ് വരുന്നത്. ഇന്ന് വീഡിയോയിലെല്ലാം സെലക്ട് ചെയ്തേക്കുന്നതാണ്, ഞാൻ പറഞ്ഞില്ലേ ഓണത്തിനായിട്ടും ഈവെൻറ്റിനായിട്ടൊക്കെ സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ അതുകൂടാതെ വേറൊന്നുണ്ട്, അത് ഞാൻ ഇപ്പം ഞാൻ റിവീൽ ചെയ്തില്ല കേട്ടോ. അത് പിന്നെ പിന്നെ ഇത് എന്ത് മെറ്റീരിയൽ ആണെന്ന് പറയാം? ഇത് പ്യുവർ ഷിഫോണിൽ വന്ന മെറ്റീരിയൽ ആണ്. ഇത് ഫുൾ പാർട്ടി വെയർ, സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ കുറച്ച് നമ്മൾ പാർട്ടി വെയർ ആ ചൂസിന് വേണ്ടി കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, വർക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അനാർക്കലി ടൈപ്പ് ആണ്, കുറച്ചും കൂടെ നമുക്കൊന്ന് സ്ലിം ആയിട്ട് ഫീൽ ചെയ്യും ഈ ഒരു പാറ്റേൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഞാൻ അങ്ങനത്തെ എടുക്കുള്ളൂ. പിന്നെ ഇനി അത് കുർത്തയുടെ സെക്ഷൻ. ആ സെക്ഷൻ ഇനി അടുത്ത കുർത്തി സെക്ഷൻ ആണ്, കുർത്ത സെക്ഷൻ അല്ലേ. ഇത് ഫുള്ളും സിംഗിൾ പീസ് ആയിട്ട് തന്നെ, ഇതെല്ലാം സിംഗിൾ പീസ് ആയിട്ട്. സിംഗിൾ പീസ് ആ ഇതൊക്കെ നമുക്ക് കലങ്കാരിയിൽ വന്നതാ. കുറച്ചൊരു ഡിസൈനർ ആ ഒരു ടച്ച് തന്നെ ഒരു ഫീൽ ചെയ്തേണം. എൻജിൽ കൊള്ളാം കേട്ടോ. കുർത്തീസ് പിന്നെ നമുക്കുണ്ട് നോർമൽ കുർത്തീസ് ഒക്കെ. ഇതൊക്കെ 790 റേഞ്ചിൽ വന്ന കുർത്തീസ് ആണ്. 790 റേഞ്ചസ്. ഓക്കെ, നോർമലി ഇപ്പൊ ഏത് ബഡ്ജറ്റിനാണെന്നുണ്ടെങ്കിലും ഉണ്ട് അല്ലെ. എന്നാലും കുറച്ചുകൂടെ നല്ല കുറച്ചുകൂടെ സ്റ്റൈലിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1000 എബോവ് ആവും. ഇതൊക്കെയോ ഇത് ചെറുതായിട്ടൊന്ന് ഹാൻഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്തേക്കുള്ളതാ. ഇത് മസ്ലിൻ സിൽക്കിലാ വന്നെ. പൊക്കു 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 ഇതൊക്കെ ഇറക്കോ കുഴപ്പില്ല. ഇത് മസ്ലിൻ ആണ്, ഇതിന്റെ സൈസസ് സ്റ്റാർട്ടിംഗ് സൈസസ് നമുക്ക് മീഡിയം, ചില ഇതില് മീഡിയം തുടങ്ങിയുണ്ട്, അല്ലെങ്കിൽ സ്മോൾ തുടങ്ങിയുണ്ട്. എന്താണെങ്കിലും ഓൾട്ടർ ചെയ്ത് കൊടുക്കാം, കസ്റ്റമേഴ്സിന്റെ കറക്റ്റ് മെഷർമെന്റിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇപ്പൊ ഏത് സൈസ് ആണെങ്കിലും സ്മോൾ മുതൽ ഏത് സൈസ് വരെ ഉള്ള ഡബിൾ എക്സൽ വരെ ഉണ്ട്, ചിലതിൽ നമുക്ക് ട്രിപ്പിൾ എക്സൽ, ഫോർ എക്സൽ, 5XL വരെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ ഓൾട്രേഷൻ ഓപ്ഷൻ ഉണ്ട്. ഭയങ്കര വെയിലായതുകൊണ്ട് എനിക്ക് കണ്ണിന് ഭയങ്കര ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ പിന്നെ നമുക്ക് ഓൾട്രേഷൻ ഓപ്ഷൻ ഉണ്ട്, എന്താണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അങ്ങനെ വരത്തില്ലെന്ന് തോന്നുന്നു, എല്ലാ സൈസും ചിലതൊക്കെ ഫിറ്റിംഗ് ആയിരിക്കും, മിക്കതും ഫിറ്റിംഗ് ആയിരിക്കും. എന്തെങ്കിലും നമ്മുടെ ചെറിയ ചെറിയ ചേഞ്ചസ് ബാക്കിൽ ടെക്ക് മെറ്റീരിയൽ സെക്ഷൻ ആണേ. അല്ല ഗ്രീൻ ആണല്ലോ, നമുക്ക് എപ്പോഴും കിട്ടാത്ത ഒരു പാറ്റേൺ. ഇനി ഈ സെക്ഷൻ ഫുള്ളും മെറ്റീരിയൽ അല്ലേ? ആ ഇതെല്ലാം മെറ്റീരിയൽ സെക്ഷൻ ആണ്. ഇതിനകത്ത് നമ്മുടെ എല്ലാ ഹാൻഡ് പിക്ക്ഡ് കളക്ഷൻസ് ആയതാണ്. എല്ലാം ഡിഫറെന്റ് ആ ഒരു ബ്ലാക്ക് ഇവിടെ ഫുള്ള് ഇങ്ങനെ എംഎസ്സി ആയിട്ട് കിടക്കുന്ന എന്തെന്നറിയോ, ഓണത്തിന്റെ തിരക്കാട്ടോ, അതുകൊണ്ടാണ്. ഇതിപ്പം ബ്ലാക്ക് എന്റെ ഈ ഒരു കോംബോ അല്ലേ. ഇത് ക്രോസ് സ്റ്റിച്ച് വേണതാ, ഇത് ഇതിന്റെ ദുപ്പട്ട, നല്ല ദുപ്പട്ട, ഓർഗൻസയിൽ ക്രോസ് സ്റ്റിച്ച് വേണം, നല്ല ദുപ്പട്ട. ഇത് അതേപോലെ തന്നെ പാൻസ്, പാൻസിലും നമ്മൾ ചെറിയ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഓർഗൻസയിൽ തന്നെ നമ്മൾ താഴത്തെ പോർഷൻ ഇത് നമുക്ക് ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഡിഫറൻസ്. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ എറൗണ്ട് എത്ര ആയിരിക്കും ടൈം എടുക്കുക? ഇപ്പൊ ഓണൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഓണായതുകൊണ്ട് എന്തായാലും നമുക്കൊരു 1 വീക്ക് എന്തായാലും ടൈം എടുക്കും. അല്ലെങ്കിൽ നമ്മൾക്കിപ്പോ വലിയ തിരക്കില്ലാത്തൊരു സമയമാണെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സ് പറയുന്നത് 2 ഡേയ്സിനുള്ളിൽ നമ്മൾ ചെയ്യാൻ കൊടുക്കും. ഓക്കെ, എമർജൻസി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇൻഫോം ചെയ്യുക അല്ലേ. പിന്നെ ഏത് കളക്ഷൻ ആണ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുകയും കൂടെ ചെയ്യണം കേട്ടോ. കാണിക്കുന്ന കളക്ഷൻ നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഓണം കളക്ഷൻസ് വന്നേക്കുന്നതാണ്. ഇതൊക്കെ ഓണം കാണാൻ പറ്റുമല്ലോ അല്ലേ. ഇതൊക്കെ ഓണമാണ് അല്ലേ, ഇതെല്ലാം ഓണം കളക്ഷൻസ്. ഇതെന്റെ ദുപ്പട്ട, ഇത് ടിഷ്യൂ, ഇത് കോട്ടൺ ആണ്. കോട്ടണില് താഴെ മാത്രം ഗോൾഡൻ ബോർഡേഴ്സ്. ഇത് ടിഷ്യൂല് വന്നേക്കണതാ, ഓണത്തിന്റെ തീമില് വന്നേക്കണേ. ഓഫ് വൈറ്റിൽ ഒത്തിരി കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. എന്റെ ദുപ്പട്ടാണ് കുറച്ചുകൂടി ഹെവി ആയിട്ട് എലഗന്റ് ആയിട്ട് നമ്മളിതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ
പിന്നെ ഇത് ഓണത്തിന്റെ വേറൊരു ഡിസൈൻ, ഇത് കുറച്ചും കൂടി നല്ല രസമാണ്. ഇതൊന്നും ഞാൻ ആദ്യം വന്നപ്പോ കണ്ടില്ലല്ലോ. ഇതൊക്കെ പുതിയ കളക്ഷൻസ്, ഓണത്തിന്റെ കളക്ഷൻസ്. ഓക്കെ, ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ വരും. ഇതിന്റെ കൂടെ ഞാൻ വെച്ച് കാണിച്ചുതരാം. ഇത് കൊള്ളാട്ടോ, നല്ല രസമുണ്ട്. ആപ്ലിക്ക് ചെയ്തേക്കണം. ഓണത്തിന്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്, എല്ലാം ഒരു ഓഫ് വൈറ്റ് തീമിൽ, ഒത്തിരി ഫ്ലോറൻസ്. ഇത് കൊള്ളാം. വീനെക്ക് ആണെന്ന് തോന്നുന്നു, വീനെക്ക്. നല്ല കേട്ടോ, ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യണേ. വേണ്ടോ, നല്ല ദുപ്പട്ടയോട് വരുമ്പോഴാണ്. ഇവിടെ നിൽക്കുന്ന കസ്റ്റമർ തന്നെ റിവ്യൂ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നല്ല രസമാണ്. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇപ്പൊ ദുപ്പട്ടയല്ലേ ഇങ്ങനെ വരും തോന്നുന്നു അല്ലേ, കുറച്ചുകൂടെ നല്ല, ഒത്തിരി ഓവറല്ല, സിമ്പിളായിട്ട് നമുക്ക് എവിടെയെങ്കിലും പാർട്ടിക്കൊക്കെ പോകാൻ നേരത്തെ നമുക്ക് ചൂസ് ചെയ്യാം. ഒന്നും ഓവറല്ല കേട്ടോ ഇവിടുത്തെ കളക്ഷൻ എല്ലാം. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടും, വന്നു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചിട്ടേ പോകുള്ളൂ. എടാ ഒരു മിനിറ്റ്, നമ്മൾ ആ ബ്ലൗസ് കാണിച്ചിട്ടില്ല കേട്ടോ. ആ ഓക്കെ, അത് ഇതിൻ്റെയൊക്കെ ഒന്ന് കാണിച്ചു. ഇതൊക്കെ നല്ല രസം, നല്ല ഹാൻഡ് ബിൽഡ് ആയതുകൊണ്ട് നമുക്ക് ചൂസ് ചെയ്ത്. ഇത് എന്ത് ഫാബ്രിക്കാണ് വരിക? ഇത് മസ്ലിൻ സിൽക്കാണ്. ഒന്ന് വെച്ച് കാണിക്കൂ. ആ ഇത് വെച്ച്, ഇത് മസ്ലിൻ ആണല്ലേ ഫാബ്രിക്ക് വരിക. നല്ല രസം, ദുപ്പട്ട. നമ്മളല്ലേ ഈ സ്റ്റിച്ചിങ്ങിന്റെ, നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് കൊണ്ടുവരുന്ന മെറ്റീരിയലൊക്കെ ആണ്, അതും സ്റ്റിച്ച് ചെയ്യും. അതിന്റെ ഒരു പാറ്റേൺ ആണ് തോന്നുന്നു കളറാട്ടോ. ഇത് ഓണത്തിന്റെ അടുത്ത് വേറൊരു കളക്ഷൻ, ഓണം തീമിലേക്ക്. നല്ല പിന്നെ ഉണ്ട്, കുറെ ഉണ്ട് വൈറ്റ്. ഇതിന്റെയൊക്കെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. കൂടുതലും നമ്മള് ദുപ്പട്ട നോക്കി. ഇപ്പം ഓണമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഓണത്തിന്റെ കളക്ഷൻ കാണിക്കുന്നത്, പക്ഷെ ഇവിടെ ഓണത്തിന്റെ മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഓ കൊള്ളാട്ടോ, ദുപ്പട്ട സിമ്പിളായിട്ടാണ് കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്ക് ചൂസ് ചെയ്യുന്നത്, എല്ലാവരും. അപ്പൊ ആ ഒരു കാറ്റഗറി. പിന്നെ നമുക്ക് ബ്ലൗസ് പറഞ്ഞ പോലെ ബ്ലൗസ് ഇതൊക്കെ നമുക്ക് ഓണം ആ ഒരു ഇത് ഓൾട്ടർനേറ്റ് ഓണത്തിന് വേണ്ടിട്ട് ആ ഒരു കൺസെപ്റ്റ്. ഇതൊക്കെ വെഡിങ് കസ്റ്റമേഴ്സിന്, വെഡിങ്ങിനൊക്കെ ബ്ലൗസ് നമ്മൾ ഹാൻഡ് ചെയ്ത് ചെയ്തു കൊടുക്കും. ഇതെല്ലാം പാഡഡ് ബ്ലൗസ് ആയിട്ട് ഫുൾ ഹൈലൈറ്റ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയിപ്പം ഓണം കഴിഞ്ഞാൽ വെഡിങ് വരല്ലേ, അപ്പൊ അതിന്റെ ബ്ലൗസസ് എല്ലാം സ്റ്റാർട്ട് ആയോ? ബാക്ക് പോർഷൻസ് സ്റ്റാർട്ട് ആയി, ഓണത്തിന്റെ തിരക്കായി. ഇതിന്റെ ബാക്ക് പോർഷനും ഒക്കെ ഓക്കെ. ഏത് പാറ്റേൺസ് പറഞ്ഞാലും നമ്മൾ ചെയ്തു. ടൈമിംഗ് മോർണിംഗ് 9:30 അല്ലേ, 9:30 ടു 8 ഒക്ലോക്ക് വരെയാണ്. പിന്നെ ഇനിയിപ്പം സീസൺ ആയതുകൊണ്ട് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ആവുമായിരിക്കും അല്ലേ. ഓക്കെ, പിന്നെ യൂറോപ്യൻ കൺട്രീസിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഗൾഫ് കൺട്രീസിലുള്ളവരൊക്കെ ആണെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. മെഷർമെൻ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം അല്ലേ, കൊറിയർ ഒക്കെ ചെയ്ത് കൊടുക്കും. എല്ലാം ചെയ്ത്. പിന്നെ ഈ ഇരിക്കുന്ന ഫുള്ളും മെറ്റീരിയൽസ് ആണ് വരിക. അപ്പോൾ ഈ ഒരു ബ്ലാക്ക്, ഇതും റെഡിമെയ്ഡ് തന്നെയാണ്. അജ്രക്കിൽ ചെറുതായിട്ട് ഹാൻഡ് വർക്ക്, സെമി പാർട്ടി വേറെ പോലെ യൂസ് ചെയ്യാം. ഓക്കെ, ദുപ്പട്ട കുറച്ചുകൂടെ ഒരു ഡിഫറെന്റ് ലുക്ക് ആണ് അല്ലേ, ഡിഫറെന്റ് ലുക്ക്, ഒരു പ്രീമിയം ഫ്ലവർ ടച്ച് അല്ലേ. ഇത് സെറ്റ് പാൻസും ഇങ്ങനെ സെറ്റ് ആയിട്ടാ വരിക. ഓക്കെ, നല്ല കളക്ഷനാണ്. അപ്പോൾ ഈ കാണിക്കുന്ന കളക്ഷനൊക്കെ ഓൺലൈൻ ത്രൂ ചെയ്യാം, വന്ന് പർച്ചേസ് ചെയ്യാം അല്ലേ, എല്ലാം ചെയ്യാം. സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി അവർക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ. പ്രണ സ്റ്റിച്ചിങ്ങും കൂടെ നോക്കും. അപ്പം നല്ല ആണോ, ആണോ ഗീതനറിയാം. മിറർ നോക്കാം വെച്ച് വരുമോ? നല്ല പീസല്ലേ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. സെറ്റ് ആയിക്കോ, മെഷർമെന്റ് എടുക്കാൻ പറയാം. അത് എടുക്കുന്നില്ല ഇപ്പൊ പോവത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുന്നേ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്, നമ്മുടെ നൈറ ബൊട്ടിക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെയും ഫ്രാഞ്ചൈസസ് ഉണ്ടോ, അതോ നമുക്ക് ഈ ഒരെണ്ണം ഉള്ളോ? നമുക്ക് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഇവിടെ ബൈപ്പാസിൽ മാത്രമേ ഉള്ളൂ. ഞാൻ പലയിടത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, പല കസ്റ്റമേഴ്സും വന്ന് നമ്മളോട് ചോദിക്കേണ്ടത് നമ്മൾ കോൾ ചെയ്യുന്നുണ്ട് നൈറ ബുട്ടിക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന്. നൈറ ബുട്ടിക്ക് ബൈപ്പാസിൽ മാത്രമേ ഉള്ളൂ. ഇതാണ് ഒറിജിനൽ. അതാണ് ഒറിജിനൽ. ഓക്കെ, അപ്പൊ ഞാൻ നമ്മുടെ ഒറിജിനൽ നൈറ ബൊട്ടിക്കിന്റെ ഇൻസ്റ്റ ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിച്ചേക്കാം കേട്ടോ. നമുക്ക് ഒരു നൈറ ഇൻസ്റ്റാ പേജും കാണിച്ചുതരാം. നൈറ പേജ് ഇതാണ് വരിക അല്ലേ? പലരും പല രീതിയിൽ ഇങ്ങനെ പോവല്ലേ നൈറ. പല കസ്റ്റമേഴ്സും നമ്മളെ വിളിച്ചിട്ട് കംപ്ലൈന്റ്സും പറയുന്നുണ്ട്. പല നൈറയിലും കംപ്ലൈന്റ്സ് വരും. ഈ നൈറയാണെന്ന് വിചാരിച്ച് ഇവിടെ വിളിച്ചിട്ട് കസ്റ്റമേഴ്സ് സംസാരിക്കുന്നുണ്ട്. അപ്പോഴും നമ്മള് പറയും നമ്മുടെ ബൈപ്പാസിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, നൈറയ്ക്ക് വേറെ ബ്രാഞ്ചസ് ഇല്ല. നമുക്ക് ട്രേഡ് മാർക്ക് ഉള്ളതാണ് നൈറയ്ക്ക്, അതുകൊണ്ട് ഇതാണ് ഒറിജിനൽ നൈറ. ഓക്കെ, എനിക്ക് ഇവിടുത്തെ കളക്ഷൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചേക്കുന്ന എല്ലാ ഡ്രസ്സും ഞാൻ എടുക്കാനായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ഒരെണ്ണം കൂടെ ഉണ്ടാകും, ഞാൻ നമ്മൾ റിവീൽ ചെയ്യുന്നില്ല കേട്ടോ, നമ്മൾ ആഫ്റ്റർ ഓണം നമ്മൾ റിവീൽ ചെയ്തുള്ളൂ. പിന്നെ നമുക്ക് ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യാം, ഡയറക്റ്റ് വന്ന് ചെയ്യാം. പിന്നെ ടൈമിംഗ് വരുന്നത് മോർണിംഗ് 9:30 to 8 ആണ് നമ്മൾ. പക്ഷേ ഓണം റിലേറ്റഡ് ആയിട്ട് നമ്മൾ അപ്പോ നമുക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഔട്ട്സൈഡേഴ്സിന്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ കളക്ഷൻ ആണ്, എല്ലാ ടൈപ്പും ഉണ്ട്, ഓണം പാർട്ടി വെയർ ഒരുപാട് ഉണ്ട്. പിന്നെ അറിയാ, ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, സെലിബ്രിറ്റീസ് ഒക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ് നമ്മുടെ ഇത്. പിന്നെ സ്റ്റിച്ചിങ് ഉണ്ട്, നമുക്ക് ഔട്ട് സൈഡിൽ നിന്ന് കൊണ്ടുവരുന്നതാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഓൺ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്, നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസ് എല്ലാം ഓൾട്രേഷൻ ആവശ്യം വരത്തില്ല, എന്നാലും ഓൾട്രേഷൻ ഓപ്ഷനും ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ എല്ലാം എന്റെ വ്യൂവേഴ്സിന് എടുത്ത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ. ലൊക്കേഷൻ നമ്മൾ ബൈപ്പാസിലാണ്, പുതിയ റോഡ് ഓപ്പോസിറ്റ് അഹല്യായ് ഹോസ്പിറ്റലിനടുത്താണ്, നിയർ മെഡിക്കൽ സെന്റർ ഹോസ്പിറ്റൽ. ഓക്കെ, കൊച്ചിയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ദെൻ ബൈ.